ക്ലാസ് കേട്ടോ. ക്ലാസ് തുടങ്ങിയിട്ടില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 6 ധ്യാനയോഗം, 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. ധ്യാനയോഗം ഇന്നലെ 5ാമത്തെ അധ്യായം നമ്മള് എന്താണ് പഠിച്ചത്? കൃഷ്ണ കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം നമ്മൾ പഠിച്ചു അല്ലെ. അതിലെന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? കർമ്മം ചെയ്യണം. എങ്ങനെ ചെയ്യണം? നിഷ്കാമ കർമ്മം അല്ലെ. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നമ്മൾ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ, കൃഷ്ണാവബോധത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞു ചേമ്പല വെള്ളത്തിലിട്ടാലും നനയാത്തതുപോലെ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ വേറെ എന്ത് പറഞ്ഞു? ഇന്ദ്രിയങ്ങള് നിയന്ത്രിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമുക്ക് എന്തിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുന്നു പറഞ്ഞു. എവിടേക്കാ കടക്കാൻ പറ്റും നമുക്ക് ഇതിനൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാല്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കില്ലേ? ബ്രഹ്മാണി എന്താ പേര് പറഞ്ഞ നമ്മള് ബ്രഹ്മപദം പോകാനായിട്ട് സാധിക്കുന്നു പറഞ്ഞില്ലേ നമ്മള്. എത്രത്തോളം ഒരു വ്യക്തി ഭൗതികമായിട്ട് ആസക്തനാകുന്നു അത്രത്തോളം ആ വ്യക്തിക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ എന്താ കണ്ടത് ഇന്നലെ? ഒരു വ്യക്തിക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? ഭഗവാനെ മറന്നു പോകുമ്പോ അല്ലെ. ഭഗവാനെ മറന്നാലല്ലേ? പരമാധികാരിയാണ്, പരമഭോക്താവാണ്, പരമ സുഹൃത്താണ്, ആസ്വാദകനാണെന്നുള്ളത് മറന്നു പോകുമ്പോ, ഭഗവാനെ മറക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ എന്നിട്ട് പറഞ്ഞത് ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. പിന്നെ എല്ലാവരുടെയും അങ്ങനെയാണ് നമ്മൾ ആരെ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കണം. ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതുവരെയാണ് നമ്മുടെ 5ാമത്തെ അധ്യായം പറഞ്ഞു നിർത്തിയത്. ഇനി 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. 6ാമത്തെ അധ്യായം എന്താണ്? ധ്യാനയോഗം, അഷ്ടാംഗ യോഗയെ കുറിച്ച്. അഷ്ടാംഗ യോഗയുടെ ഒരു ചെറുതായിട്ട് നമ്മൾ എന്തിനു പറഞ്ഞു? 5ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ല. അതിന്റെ ലാസ്റ്റ് ശ്ലോകങ്ങളില് അഷ്ടാംഗ യോഗയെ കുറിച്ച് നമ്മൾ കണ്ടു. അപ്പൊ അഷ്ടാംഗ യോഗയുടെ പടവുകളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ. എന്തായിരുന്നു അഷ്ടാംഗ യോഗയുടെ പടവുകള്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. നമ്മളത് 5ാമത്തില് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ്. ഇനി 6ാമത്തെ അധ്യായം ധ്യാനയോഗം. ഇതിലും എന്തിനെ കുറിച്ചാ പറയുന്നത്? ഇതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ അധ്യായത്തിന് 6 ഭാഗങ്ങളാക്കിയിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. 1 മുതല് 4 വരെയുള്ള ശ്ലോകങ്ങള് നിസംഗതയിലൂടെ യോഗയിൽ മുന്നേറുന്നതിനെ കുറിച്ചും, 5 മുതൽ 9 വരെ യോഗാരൂഢനെ കുറിച്ചും, നിസംഗതയോടെ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചും, അതായത് യോഗാരൂഢനെ കുറിച്ചും, 10 മുതൽ 32 വരെ യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ചും, 33 മുതൽ 36 വരെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചും, 37 മുതൽ 45 വരെ വിജയിക്കാത്ത ഒരു യോഗിയുടെ ലക്ഷ്യസ്ഥാനം എവിടെയായിരിക്കും എന്നതും, 47ാമത്തെ ശ്ലോകത്തില് ഉത്തമനായിട്ടുള്ള ഒരു യോഗി എങ്ങനെയുള്ളവനായിരിക്കും എന്നാണ് ഇതിൽ പറയുന്നത്, ഈ 6ാമത്തെ അധ്യായത്തില് പറയുന്നത്. അപ്പൊ അതിനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. 1ാമത്തെ ഭാഗം നിസംഗതയിലൂടെ യോഗയില് മുന്നേറുന്നു. ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ, അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മികമായ ഒരു ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥത്തിലുള്ള യോഗിയും അയാൾ തന്നെയാണ്, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഒരു സന്യാസി ആയാലും ഒരു യോഗി ആയാലും എന്ത് ചെയ്തിരിക്കണം? ചെയ്യേണ്ടതായിട്ടുള്ള കടമകളെല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തിരിക്കണം. അല്ലാത്ത വ്യക്തി ആരല്ല? യോഗിയും അല്ല, സന്യാസി. അഗ്നിഹോത്രം ഉപേക്ഷിക്കാന്ന് വെച്ചാൽ, അഗ്നിഹോത്രം എന്ന് വെച്ചാൽ എന്താണ്? ആ സന്യാസി അല്ലെങ്കിൽ ഒരു യോഗി സന്യാസി ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ ചെയ്യാ, കടമകൾ നിർവഹിക്കുക. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്. അഷ്ടാംഗ യോഗാചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം അതല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. ചിലപ്പോൾ സന്യാസികൾ ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവർ സ്വാർത്ഥ തൽപരരാണ്. അപ്പൊ ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. എങ്കിലും അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് കർമ്മയോഗമാണ്, കൃഷ്ണാവബോധത്തോടുള്ള കർമ്മമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അഷ്ടാംഗ യോഗ പറയുന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഈ കലിയുഗത്തില് അത് പ്രയാസമേറിയതാണെന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഏതാണ് നല്ലത്? കർമ്മയോഗം, കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം തന്നെയാണ് നല്ലത്. ചിലപ്പോൾ സന്യാസിമാര് എന്താണ് പറഞ്ഞ, സന്യാസികള് ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട്, അവർക്ക് എന്താണ് പറയുക, കർത്തവ്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പറഞ്ഞ അഗ്നിഹോത്ര കർമ്മങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. പക്ഷെ വാസ്തവത്തിൽ എന്താണ്? അവ്യക്തിഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നത് കൊണ്ട് അവരെങ്ങനെയാണ്? സ്വാർത്ഥ തൽപരരാണ്. അവരെന്തിനാ ലക്ഷ്യമാക്കുന്നത്? ആ അവ്യക്തിഗത ബ്രഹ്മത്തെയാണ്. അതില് ലയനമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവര് സ്വാർത്ഥ തൽപരരാണെന്ന് പറയാനായിട്ട് സാധിക്കും. സന്യാസാമിതി പ്രാഹുർ യോഗം തം വിത്തി പാണ്ഡവ നാഹ്യ സന്യാസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണെന്ന് നീ അറിയണം. അപ്പൊ ഈ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യോഗം തന്നെയാണ്. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗം തന്നെയാണെന്ന് പറയുന്നത്. ആ യോഗം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാതെ നമുക്ക് ആരാകാൻ സാധിക്കില്ല? യോഗി ആവാൻ സാധിക്കില്ല. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന സുഖം, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള താല്പര്യം നമുക്ക് ഉപേക്ഷിക്കാതെ, അതിനോടുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ നമുക്ക് എന്താവാൻ സാധിക്കില്ല? ഒരു യോഗി ആവാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭക്തിയോഗത്തെ കുറിച്ചും അഷ്ടാംഗ യോഗത്തെ കുറിച്ചും ഇവിടെ പറയാണ്. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കൃഷ്ണനോട് ആസക്തിയോട് കൂടി പ്രവർത്തിക്കാനും അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക. ഭക്തിയോഗം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാക്കുക. അത് ഭഗവാന്റെ നാമം ജപിച്ച്, ഭഗവാന്റെ ലീലകൾ ശ്രവിച്ച്, ലീലകളെല്ലാം ശ്രവിച്ച് നമുക്ക് എന്താണ്? ഭഗവാനോട് ആസക്തി ഉണ്ടാകുക. അതാണ് എന്ത്? കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്യും തോറും നമ്മൾ എന്താണ്? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മള് അതിലേക്ക് വേണ്ടി പ്രവർത്തിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനോട് ആസക്തി ഉണ്ടാക്കാനും ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ഭക്തിയോഗം. അഷ്ടാംഗ യോഗയാണെങ്കിലോ കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിച്ചു. അതില് മനസ്സിനെ ഉള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കർമ്മങ്ങളുടെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക ചെയ്യുന്നത്. മറ്റേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, ഭഗവത് സേവനത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ദ്രിയങ്ങളെ
എന്ത് ചെയ്യാണ്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നു, പക്ഷെ അതെങ്ങനെയാണ്, ആ പ്രവൃത്തിനെ വേറൊരു രീതിയിൽ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. അവിടെ ഭഗവാനിലേക്ക് തിരിച്ചുവിടുന്നു. ഇവിടെ എന്താ ചെയ്യേണ്ടത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്, ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടി, ഫലങ്ങളോടുള്ള ആസക്തി, കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെ, കർമ്മത്തിന്റെ ഫലങ്ങളോടുള്ള ആസക്തി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതാണ് എന്തിൽ ചെയ്യുന്നത്, അഷ്ടാംഗ യോഗയില് ചെയ്യുന്നത്. അടുത്തതിൽ എന്താ പറഞ്ഞത്, ആരു രുക്ഷോർമുനേർ യോഗം കർമ്മ കാരണം ഉച്യത്തെ യോഗാരൂഢസ്യ തസ്സൈവ ശമ കാരണം ഉച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മമാണ് മാർഗം. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായി കഴിഞ്ഞാല് ആ വ്യക്തിക്ക് കർമ്മമാണെന്ത് മാർഗം എന്ന് പറയുന്നത് എന്താണ്, കർമ്മത്തിലൂടെയാണ് ചെയ്താണ് എന്തിലെത്തുന്നത്, ഈ അഷ്ടാംഗ യോഗയുടെ ആ ലാസ്റ്റിലേക്ക് എത്തുന്നത്. അപ്പൊ യോഗസിദ്ധിയിൽ ഉയർന്നു കഴിഞ്ഞാലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനം. അപ്പൊ തുടക്കത്തില് സാധകനെ സംബന്ധിച്ച്, പ്രാരംഭകനായ സാധകൻ എന്താണ്, കർമ്മമാണ് മാർഗമാണ് പറയുന്നത്. കർമ്മം ചെയ്യുന്നു, പക്ഷെ ഫലത്തിൽ എന്തുണ്ടാകാതെ, ആസക്തി ഇല്ലാതെ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്, ഫലത്തില് ആസക്തി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഉയർന്നു കഴിഞ്ഞാൽ ആ യോഗസിദ്ധിയില് ഭൗതിക പ്രവർത്തനങ്ങളുടെ നിരോധനമാണ് ഉപായം. അത് കഴിഞ്ഞ പിന്നെന്താണ്, ഈ ഭൗതികമായ പ്രവർത്തനങ്ങളൊക്കെ നിരോധിക്കുകയാണ് എന്തിന് ചെയ്യുന്നത്, ഇതില് ചെയ്യുന്നത്. യോഗസിദ്ധിയിലൂടെ ഉയർന്നു വരുമ്പോ ഭൗതികമായ എല്ലാ പ്രവർത്തനങ്ങളും നിരോധിക്കും. അപ്പൊ ഈ ആത്മീയ വികസനത്തിന്റെ ഗോവണി പറയുന്നതാണ് താഴ്ന്ന്. ഫസ്റ്റ് തന്നെ എന്താണ്, നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാന്ഡം. ആ കർമ്മകാന്ഡ പ്രകാരം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ഫലവത്തായ തൊഴിലാളികൾ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആചാരങ്ങൾ നടത്തുന്നു. വേദഗ്രന്ഥങ്ങൾക്ക് അനുസൃതമായിട്ട് നിയന്ത്രിത ഇന്ദ്രിയ സംതൃപ്തി. അപ്പൊ കർമ്മകാന്ഡത്തിൽ എന്താണ്, ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ കർമ്മം ചെയ്യുന്നു. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവിടെ എന്ത് വരുന്നുണ്ട്, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ചിലപ്പോ നല്ലതാകാം, ചിലപ്പോ ചീത്തയാകാം. ആ കർമ്മകാന്ഡത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് എന്ത് വരുന്നുണ്ട്, പാപപുണ്യ കർമ്മങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യുന്നു. അതാണ് ഫസ്റ്റത്തെ. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോ എങ്ങനെയാണ്, ഒരു വ്യക്തിയുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത്. അങ്ങനെ നമ്മൾ അത് ചെയ്ത് ഇപ്പൊ കർമ്മകാന്ഡത്തിൽ നമുക്ക് ഏത് പറയാം, വർണ്ണാശ്രമങ്ങളൊക്കെ ഏതിൽ പറയാം, നമുക്ക് കർമ്മകാന്ഡത്തിൽ നമ്മൾ ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട്. അങ്ങനെ അത് ചെയ്ത് നമുക്ക് എന്താണ്, കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യും, കർമ്മയോഗം അല്ലെങ്കിൽ നിഷ്കാമ കർമ്മയോഗം ചെയ്യും. അതായത് ആ കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കും. അടുത്ത സ്റ്റേജിലേക്ക് കടക്കുമ്പോഴോ കർമ്മഫല ത്യാഗവും പ്ലസ് നമുക്ക് എന്ത് വരും അവിടെ, ബ്രാഹ്മണത്തെ കുറിച്ചുള്ള ഊഹക്കച്ചവട പരിജ്ഞാനം പ്ലസ് തപസ്. അപ്പൊ നമുക്ക് അവിടെ എന്ത് വരും, കർമ്മത്തിന്റെ ഫലം ത്യജിക്കുകയും ചെയ്യും, പ്ലസ് നമ്മൾ എന്താണ്, ഭഗവാനെ കുറിച്ചുള്ള അറിയാനായിട്ട് നമുക്ക് തുടങ്ങും. അപ്പൊ നമുക്ക് എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് ഭഗവാനോടുള്ള ആസക്തി ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കും, ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യാനായിട്ട് തുടങ്ങും, തപശ്ചര്യകൾ ചെയ്യാനായിട്ട് തുടങ്ങും, തപസ് തുടങ്ങി. അടുത്തതിലേക്ക് കടക്കുമ്പോഴെന്തായി, അവിടെ കർമ്മം ഫലത്യാഗം വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അറിവ് നേടി. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്താണ് തപസ്സായിരുന്നല്ലോ. അപ്പൊ അതിൽ കൂടെ എന്താ പറയുന്നത്, 8 മടങ്ങ് പാതകൾ അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെന്താണ്, അപ്പൊ നമുക്ക് പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ എന്ത് തുടങ്ങി, അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാണ്. പ്ലസ് നമ്മള് പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങി അഷ്ടാംഗ യോഗയിലൂടെ. അത് കഴിഞ്ഞിട്ട് പരമാത്മാവിനെ ധ്യാനിച്ചു. അപ്പൊ നമുക്ക് എവിടെ എത്താൻ സാധിക്കാണ്, അതിലൂടെ പ്രേമപൂർവ്വം ഭഗവാന്റെ ആ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭക്തി യോഗത്തിലേക്ക്. അപ്പം അവിടേക്ക് കടക്കാൻ സാധിക്കും, ഭക്തി യോഗത്തിലേക്ക്, അഷ്ടാംഗ യോഗ പദ്ധതി. അപ്പൊ ഇത് എത്രയോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് നമുക്ക് എവിടെ എത്തുന്നത്, ഭക്തി യോഗത്തിലേക്ക് കടക്കുന്നത്. പക്ഷെ നമുക്കിപ്പോ മനസ്സിലാക്കണം എന്താണ്, ഈ സ്റ്റെപ്പുകളൊന്നും ഇല്ലാതെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ പറ്റും, ഈ ഭക്തി യോഗത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇവിടെ ആദ്യം നമ്മൾ എന്താണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. വർണ്ണാശ്രമ വ്യവസ്ഥ പ്രകാരം നമുക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്ഞാനയോഗത്തെ കുറിച്ച് ജ്ഞാനം നേടുന്നു. പിന്നെ നമ്മൾ അഷ്ടാംഗ യോഗ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്, ഭക്തി യോഗത്തിലേക്ക് എത്തുന്നത്. കുറെ സ്റ്റെപ്പുകൾ കഴിഞ്ഞാണ് നമ്മൾ അവിടേക്ക് എത്തുന്നത്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം എന്താണ് ഏറ്റവും നല്ലത്, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ കർമ്മയോഗം, നേരെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് സാധിക്കുന്നുള്ളത്.
യഥാ ഹിന്നേന്ദ്രിയാർത്ഥേഷു ന കർമ്മസ്വനുഷജ്ജതേ സർവസങ്കൽപ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണങ്ങളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളാണ് ആര്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. അപ്പൊ യോഗാരൂഢൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ ഒന്നും പ്രവർത്തിക്കാത്ത, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, പിന്നെന്തില്ല, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്നില്ല, ഫലം ആഗ്രഹിച്ചുകൊണ്ടും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തി ആരാണ്? യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാരൂഢൻ എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും ഇല്ല എന്ന് മാത്രല്ല, എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നില്ല? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടോ പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് ആര്? യോഗാരൂഢൻ എന്ന് പറയുന്നത്. യോഗാരൂഢൻ നിസ്സംഗതയോടെ പ്രവർത്തിക്കല്. എന്തുകൊണ്ടാണ് എനിക്ക് ശുദ്ധമായ ബോധം ലഭിക്കുന്നില്ലാത്തത്? ശരീരത്തിലല്ല, മനസ്സിലാണ് പ്രവർത്തിക്കുക. അപ്പൊ ആദ്യത്തെ സ്റ്റേജിലാണ് എന്ത് വരുന്നത്? ഈ യോഗാരൂഢൻ വരുന്നത്. ആദ്യം ഫസ്റ്റ് ആണ് എന്ത് വരുന്നത്? യോഗാരൂഢ വേറെ ഒരെണ്ണം കൊണ്ടുണ്ടല്ലോ, യോഗാരൂഢനും അടുത്ത് വരുന്നുണ്ട് തോന്നുന്നു, പറയാം. ഉദ്ധരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധൂർ ആത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ നമുക്ക് ഉദ്ധരിക്കാനായിട്ട് സാധിക്കണം, അധപതിക്കാൻ പാടില്ല. കാരണം ബദ്ധനായ ആത്മാവിനെ സംബന്ധിച്ച് മനസ്സ് തന്നെയാണ് എന്ത്? നമ്മുടെ ബന്ധുവും ശത്രുവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ ഒരു മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെയാണ് ഉദ്ധരിക്കേണ്ടത്, അധപതിക്കാൻ പാടില്ല. ബദ്ധനായ ആത്മാവിനെ സംബന്ധിച്ച് ആ മനസ്സ് നമ്മുടെ മിത്രവുമാണ് ശത്രുവുമാണെന്ന് പറയാം. ആത്മാവെന്ന പദം സന്ദർഭത്തിനനുസരിച്ച് ശരീരത്തെയോ മനസ്സിനെയോ ജീവനെയോ സൂചിപ്പിക്കുന്നു. യോഗ പരിശീലനത്തിന്റെ കേന്ദ്രബിന്ദു മനസ്സാകയാൽ ഇവിടെ ആത്മപദം എന്നത് മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നിർദ്ദേശത്തിന് ഊന്നൽ കൊടുക്കുകയാണ് ഇവിടെ ഹി എന്ന പദം. അതായത് ഒരാൾ നിശ്ചയമായും ചെയ്യണം. ഇവിടെ ആത്മാവെന്ന പദം എന്താണ്? സന്ദർഭത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ചിലപ്പോ ശരീരമാകാം, ചിലപ്പോ മനസ്സാകാം, ചിലപ്പോ ജീവാത്മാവാകാം. 3 തരത്തിലും വരാം. ഇപ്പൊ ഇവിടെ എന്തിനാണ് സൂചിപ്പിക്കുന്നത്? മനസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് ഊന്നൽ കൊടുക്കാനാണ് ഇവിടെ എന്ത് പറയുന്നത്? ഹി എന്ന പദം പറയുന്നത്. അതുകൊണ്ട് ഒരാൾ നിശ്ചയമായും ചെയ്യണം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ മനസ്സ് നമ്മുടെ ചിലപ്പോ മിത്രമാകാം, ചിലപ്പോ നമ്മുടെ ശത്രുവാകാം മനസ്സ്. ബന്ധുരാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് ആരായിട്ട് മാറും? നമ്മുടെ സുഹൃത്തായിട്ട് മാറും. അത് കഴിഞ്ഞില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ച നമ്മുടെ സുഹൃത്തായിരിക്കും മനസ്സ്, അതിന് കഴിഞ്ഞില്ലെങ്കിലാണെങ്കിലോ നമ്മുടെ ശത്രുവായിരിക്കും മനസ്സ്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലാണ് ശരിയായ യോഗാനുഷ്ഠാനം. നേരെ കൃഷ്ണാവബോധം കൈക്കൊള്ളുന്നവർ ഭഗവത് ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായി സ്വാത്മാർപ്പണം ചെയ്യുക സ്വാഭാവികമാണ്. അപ്പോ പരമാത്മാവിനെ കണ്ടെത്താനും ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കുക. അതാണ് എന്ത്? യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത്. ഒരു കൃഷ്ണാവബോധം ഉൾക്കൊള്ളുന്ന വ്യക്തിക്ക് ഭഗവാന്റെ ആജ്ഞയ്ക്ക് മുന്നിൽ പൂർണ്ണമായിട്ട് സ്വാത്മാർപ്പണം ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണം പ്രാപിച്ച വ്യക്തിയാണ്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആജ്ഞകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എന്താണ്? ഭഗവാന് ശരീരവും മനസ്സും ആത്മാവും സമർപ്പണം ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സാധിക്കും? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ സാധിക്കും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കി ഇവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്ക് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ തന്നെയായിരിക്കും മനസ്സിന് കീഴടക്കി കഴിഞ്ഞില്ലെങ്കിൽ. അങ്ങനെയുള്ള വ്യക്തിക്ക് പിന്നെ ശാന്തി നേടാം. ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും അനുഭവിക്കുന്നത്.
ഫീൽ ചെയ്യുന്നത്. പരമാത്മാവിന്റെ നിർദ്ദേശം തനിയെ അനുസരിച്ച് കൊള്ളാം എന്നതാണ് മനോനിയന്ത്രണത്തിന്റെ ഫലം. ഇപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചാലുള്ള ഗുണം എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ തനിയെ നമ്മൾ അനുസരിച്ച് കൊള്ളുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു ഫലം. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ബാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്? തന്നെത്താൻ ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കൈവരിക്കാനായിട്ട് സാധിക്കും, ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊന്നും ഈ ഭൗതിക ജീവിതത്തിലെ യാതൊരു ദ്വന്ദ്ങ്ങളും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഈ പ്രായോഗികമായി സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്നതാണ് ഈ അവസ്ഥ. അപ്പൊ ഇതിനെ പറയാൻ നമുക്ക് എന്താ? പരമാത്മാവിൽ മുഴുകുക. ഭഗവാനെ ശരണം പ്രാപിച്ച വ്യക്തിയാണ്, എല്ലാം ഭഗവാനെ സമർപ്പിച്ച വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതീന്ദ്രിയ അവസ്ഥ ഉടനെ തന്നെ ആ വ്യക്തിക്ക് കൃഷ്ണാവബോധത്തിൽ കൈവരിക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് പ്രായോഗികമായ സമാധി അല്ലെങ്കിൽ പരമാത്മാവിൽ മുഴുകുക എന്ന് പറയുന്നത്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയുന്നു. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്. ഇപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം നേടിയതും അങ്ങനെ സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്താണ്, ഭൗതികയ്ക്ക് അപ്പുറം കടന്ന വ്യക്തിയാണ്, അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെയാണ്. എല്ലാത്തിനെയും സമഭാവനയോടെയാണ് ആര് കാണുന്നത്? അത്തരത്തിലുള്ള യോഗി കാണുന്നത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ കൃഷ്ണന് സ്വയം സമർപ്പിതനാകിയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിനാൽ അയാൾ എങ്ങനെയായിരിക്കും? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. മറ്റുള്ളവർ അമൂല്യമായി കരുതുന്ന ആ പാണ്ഡിത്യം, മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചരൽ കല്ലുകളെക്കാൾ വിലപ്പെട്ടതെല്ലാം. അപ്പോൾ ഭൗതികമായ പാണ്ഡിത്യത്തിന് അവിടെ എന്ത് ചെയ്യുന്നില്ല, അയാൾ യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്താണ്, അതിന് ആവശ്യമില്ലാത്തതിനത് ഇന്ദ്രിയങ്ങൾക്ക് അതീതവുമാണെന്നാണ് പറയുന്നത്. ഇന്ദ്രിയാതീതനുമാണ് അദ്ദേഹം. മാത്രമല്ല അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരേപോലെയാണ് ആ വ്യക്തിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ട് ഞാൻ ലീവ് ആവുന്നുണ്ട്, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. വൈകുന്നേരം കയറിക്കോളാം. അപ്പൊ മനസ്സിന്റെ 6 ശത്രുക്കള് ആരൊക്കെയാണ്? നമ്മുടെ മനസ്സിന്റെ 6 ശത്രുക്കള് കാമം, ക്രോധം, ലോഭം, മതം, മോഹം, മാത്സര്യം. 6 പേരാണ്. കാമം, ക്രോധം, ലോഭം. കാമം എന്ന് വെച്ചാല് നമ്മുടെ ആഗ്രഹങ്ങള്, ക്രോധം നമ്മൾ ദേഷ്യം, ലോഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള നമുക്ക് അത്യാഗ്രഹം, നമുക്ക് ഉള്ളതിനേക്കാളും കൂടുതൽ വേണം എന്നുള്ളൊരു ആഗ്രഹങ്ങൾ, അത് ലോഭം. മതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാളും ശ്രേഷ്ഠരായ ഒരു ആരുമില്ല, നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലത് നമ്മൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ. അതായത് നമ്മളാണ് പറയാ എല്ലാവരിലും തികഞ്ഞിരിക്കുന്ന നമ്മളാണ്, എല്ലാത്തിലും ഏറ്റവും ഉള്ളത്, കൂടുതലുള്ളത്, അങ്ങനെയൊക്കെ പറയില്ലേ നമ്മളാണ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ അത് മതം. മോഹം, നമുക്ക് എന്താ പറയുക, മോഹം ഉണ്ട്, എല്ലാത്തിനോടുള്ള ആഗ്രഹങ്ങൾ തന്നെ. പിന്നെ മത്സര്യം, അസൂയ, ഇതൊക്കെ എന്താണ്? മനസ്സിന്റെ 6 ശത്രുക്കളാണിത്. കാമ, ക്രോധ, ലോഭ, മത, മോഹ, മത്സര്യം. ഇതാണ് നമ്മുടെ 6 ശത്രുക്കള്, മനസ്സിന്റെ 6 ശത്രുക്കള്. കാമ, ക്രോധ, ലോഭ, മത, മോഹ, മത്സര്യം. ഇതാണ് മനസ്സിന്റെ 6 ശത്രുക്കള്. ഇതിനെ നമുക്ക് മാറ്റാനായിട്ട്, മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെയാണ് പറയണത്. ഇതിവിടെ എന്താ പറഞ്ഞ, 3-ാമത്തെ ഭാഗത്തിലെ യോഗ പരിശീലനത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതിലെ ആദ്യത്തെ യമ എന്ന് പറഞ്ഞാൽ എന്താണ്? തുടക്കം. നമ്മൾ നേരത്തെ യോഗാരൂഢനാണ് പറഞ്ഞത് അല്ലെ? നേരത്തെ യോഗാരൂക്ഷ പറഞ്ഞത്, യോഗാരൂഢനല്ലേ പറഞ്ഞ? ഓർമ്മയുണ്ടോ? യോഗാരൂഢനാ പറഞ്ഞല്ലേ? നിസ്സംഗതയോടെ പ്രവർത്തിക്കാൻ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മള് യോഗാരൂഢൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഡ്വാൻസ് സ്റ്റേജിൽ എത്തുമ്പോഴാണ് ആരാവുന്നത്? യോഗാരൂഢനാവുന്നത്. ഇവിടെ ഫസ്റ്റ് തുടക്ക സ്റ്റേജിൽ ആരാണ്? യോഗാരൂക്ഷു ആണ് തുടക്കം. യമ എന്ന് പറയുമ്പോൾ യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി, ഈ 8 സ്റ്റേജസ്
അപ്പൊ അതില് തുടക്കത്തിലുള്ളത് യോഗാരുക്ഷു, ലാസ്റ്റിൽ എത്തുമ്പോൾ ആരാവും? യോഗാരൂഢനാവുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത്. അത് യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകി യത ചിത്താത്മാ നിരാശീർ പരിഗ്രഹ. യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകി യത ചിത്താത്മാ നിരാശീര പരിഗ്രഹ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഇപ്പൊ ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴെന്ത് വേണം? തന്റെ ശരീരവും മനസ്സും ആത്മാവും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുക, മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുക. പിന്നെ അയാൾ എന്ത് പാടില്ല? ഒന്നിനോടും ആശയോ മമതയോ ഒന്നും തോന്നാനായിട്ട് പാടില്ല. ഫുള്ള് എങ്ങനെയായിരിക്കണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. യാതൊന്നിലും ആസക്തി ഇല്ലാതെ അതേസമയം ഭഗവാനുമായിട്ട് ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാള് മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. മറിച്ച് സർവ്വ വിഷയങ്ങളെയും കൃഷ്ണനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുന്നവന്റെ പരിത്യാഗം അത്രത്തോളം പൂർണ്ണമല്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? എല്ലാത്തിനെയും നിർബന്ധ കൃഷ്ണ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചെയ്യുന്ന വ്യക്തി ആരാണ്? ഏതിനെയും ഭഗവാൻ കൃഷ്ണനുമായിട്ട് ബന്ധമുള്ള ഏതിനെയും സ്വീകരിക്കുന്നു. അങ്ങനെ ഇത് ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാള് മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. മറിച്ച് സർവ്വ വിഷയങ്ങളെയും ഭഗവാനോട് ബന്ധപ്പെട്ടതാണെന്ന് അറിയാതെ ഉപേക്ഷിക്കുക. അത് എന്താണ് പറയണത്? ആ പരിത്യാഗം പൂർണ്ണമായിട്ടുള്ളതല്ല എന്ന് പറഞ്ഞു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാതെ ഉപേക്ഷിക്കുന്നത് എന്താണത്? പൂർണ്ണമായിട്ടുള്ള പരിത്യാഗമല്ല എന്നാണ്, പൂർണ്ണമല്ല എന്ന് പറയുന്നത് ഇവിടെ. അത് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്ന ഒരു ശ്ലോകത്തിന്റെ മീനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛിതം നാതിചീതം ചൈലാജീന കുശോത്തരം തത്രൈകാഗ്രം മനഃകൃത്വാ ചിത്തേന്ദ്രിയാക്രിയഃ ഉപവിശ്വാസനേ യുജ്യാത് യോഗം ആത്മാവിശുദ്ധയെ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാന്തൂലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം ഉയർന്നതോ താഴ്ന്നതോ ആകരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ എങ്ങനെയാണ് യോഗ അനുഷ്ഠിക്കേണ്ട രീതി പറയാണ് ഭഗവാൻ. എങ്ങനെ പറയണത്? യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവര് ആദ്യം വിജനമായ സ്ഥലത്ത് പോയിട്ട് നിലത്ത് എന്ത് വിരിക്കണം? കുശപ്പുല്ല് വിരിക്കണം, ദർഭപ്പുല്ല് വിരിക്കാം. അതിന് മീതെ എന്ത് വേണം? മാൻതോല് വിരിച്ചു, വസ്ത്രവും വിരിച്ചു. ഇരിപ്പിടം എന്ത് പാടില്ല? വളരെ ഉയർന്നതും പാടില്ല, താഴ്ന്നതും പാടില്ല. പരിസരം എങ്ങനെയായിരിക്കണം? വിശുദ്ധമായതായിരിക്കണം. അങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട്, ആസനത്തിൽ ഇരുന്നു കൊണ്ട് ഉറപ്പിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്ര ചിത്തനായിട്ട് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട്, കാരണം എന്താണ്? ഇരിക്കുമ്പോ നല്ല നമ്മളെന്താണ് ഇരിക്കുന്ന പൊസിഷൻ നല്ല സുഖത്തിൽ നമുക്ക് ഇരിക്കാൻ സാധിക്കണം. കാരണം നമ്മൾ എന്തിനിരിക്കാണ്? ധ്യാനത്തിന് ഇരിക്കുകയാണ് അല്ലെ? അപ്പൊ ധ്യാനത്തിന് ഇരിക്കുമ്പോ ആ ഇരിപ്പ് നമുക്ക് സുഖം ഇല്ലെങ്കിൽ എന്താണ്? നമുക്ക് ആ ഇരിക്കുന്നതിന് നമുക്കിപ്പോ നമ്മൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ശരീരം വേദന ഉണ്ടാവും. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഈ ഒരു ഇരിപ്പിനൊരു പറയുന്നത് എങ്ങനെയാണ്? ഉയർന്നതാവാൻ പാടില്ല, താഴ്ന്നതാവാനും പാടില്ല. കാരണം എന്താണ്? നമുക്ക് ഉയർന്നായി കഴിഞ്ഞാൽ നമുക്ക് വീഴോ എന്നുള്ള പേടിയായിരിക്കും. താഴ്ന്നതായി കഴിഞ്ഞാലോ ഈ പറഞ്ഞ പോലെ തന്നെ എവിടെ ഇരിക്കുന്നത്? വിജനമായ സ്ഥലത്താണ് ചെന്നിരിക്കുന്നത് അല്ലെ? എന്തെങ്കിലും എന്താ പറയാ ജന്തുക്കൾ വരുന്നോ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത് അവിടെ? നമുക്ക് മനസ്സിനെ അലട്ടുന്ന യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിലായിരിക്കണം നമ്മുടെ ഇരിപ്പിടം. അത് നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കണം. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ പറയുന്നു മാത്രം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് എന്തിനെ കുറിച്ച് എന്ത് മാത്രമേ ഉള്ളൂ? അത് കറക്റ്റ് ആയിട്ട് നമ്മള് ധ്യാനത്തിൽ ഇരിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഡിസ്റ്റർബ് വരാം. അങ്ങനെ ഇല്ലാത്ത രീതിയിലായിരിക്കണം ആത്മശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് യോഗം അനുഷ്ഠിക്കാനായിട്ട് ഇരിക്കേണ്ടത്. വിശുദ്ധ പരിസരം എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ പരിസരം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ിലെ മനുഷ്യർ പൊതുവെ അല്പായുസ്സുകളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നത് എന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ബോധത്തിനുള്ള ഉപായം ഭഗവത് നാമോച്ചരണമാണെന്നും വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആർക്ക് ബാധകമല്ല? ഇതൊന്നും കലിയുഗത്തിലെ ജനങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. കാരണം കലിയുഗത്തിലെ ജനങ്ങൾ എങ്ങനെയാണെന്നാ പറയുന്നത്? പൊതുവെ ഭാഗവതത്തിലും പറയുന്നുണ്ട്, ഇപ്പൊ ഏതാ പറയുന്നത്? ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. എന്താ പറയണത്? അല്പായുസുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, പലവിധ ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരായി കാണപ്പെടുന്നവരുമാണ് ആര്? കലിയുഗത്തിലെ ജനങ്ങള്. അപ്പൊ അവർക്ക് ആത്മാവബോധത്തിനുള്ള ഉപായം എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ നാമോച്ചാരണമാണ്. ഇവിടെ പറയുന്നത് ഭഗവത് നാമോച്ചാരണമാണെന്ന വസ്തുതയും ഏതിൽ പറയുന്നുണ്ട്? ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിലെ ജനങ്ങൾക്ക് ആത്മാവബോധത്തിന്, ആത്മസാക്ഷാത്കാരത്തിന് പറഞ്ഞിരിക്കുന്ന അത്യുത്തമമായിട്ടുള്ള ഉപായം. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉപായം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമ ഉച്ചരിക്കൽ തന്നെയാണെന്ന് ബൃഹത് നാരദീയ പുരാണത്തില് പറയുന്നുണ്ട്. സമം കായശിരോ ഗ്രീവം ധാരയന്നാജലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം ലോകയൻ പ്രശാന്താത്മവിഗതഭിർബ്രഹ്മചാരീ വ്രതേ സ്ഥിതഃ മനസ്സംയമ്യ മച്ചിത്തോ യുക്ത ആസീത മത്പരഃ. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടി ഉന്നണം. പിന്നെന്താണ്? ആ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിയിട്ട് എന്ത് വേണം? നാസാഗ്രത്തില് ദൃഷ്ടി ഉന്ന സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടുകൂടി നിർഭയനായി ബ്രഹ്മചര്യാനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. എന്നിട്ട് ഭഗവാൻ എങ്ങനെ ധ്യാനിക്കണം എന്ന് ഭഗവാനോട് പറയണത്? നാസാഗ്രത്തില് ദൃഷ്ടി ഊന്നിക്കൊണ്ട് കഴുത്തും ശരീരവും ഋജുരേഖയിൽ നിർത്തി നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ട് നിർഭയമായിട്ട് ഭയമില്ലാത്ത മനസ്സോട് കൂടിയിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായിട്ടുള്ള ഭഗവാൻ എന്ത് വേണം? ഭഗവാനാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് വെച്ചിട്ട് വേണം ആര് ചെയ്യാനായിട്ട്? ഭഗവാനെ ധ്യാനിക്കാനായിട്ട്. ഭഗവാൻ കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള പറയുന്നുണ്ടൊക്കെ. തികച്ചും കൃഷ്ണാവബോധം ഉപദേശിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാകാൻ കഴിയും. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുള്ളൂ? നിർഭയനാകാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തനായ ജീവാത്മാവ് സ്മൃതി വൈകല്യം മൂലം കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെ വിസ്മരിച്ചതിനാൽ സംഭീതനാണ്. അപ്പൊ ആത്മാവിന്റെ പ്രോബ്ലം എന്താണ്? നമ്മൾ മറന്നുപോയി, നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് നമ്മൾ മറന്നുപോയി. ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം വിസ്മരിച്ചത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ്? ഭയമുള്ളവനാണ് നമുക്ക് ഒന്നും അറിയില്ല. ഹൃദയസ്ഥനായ ഈശ്വരനെ സാക്ഷാത്കാരമാണ് യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നിരിക്കെ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ തന്നെ അയാൾ ഉത്തമയോഗിയായി കഴിഞ്ഞെന്ന് കരുതാം. അപ്പോ യോഗാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? നമ്മുടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്, ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ വ്യക്തി ഒരു ഉത്തമ യോഗിയായി കഴിഞ്ഞു. കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കാണ്? കൃഷ്ണാവബോധം ഉദിച്ചു കഴിഞ്ഞാല് ആ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കാണല്ലേ. അപ്പൊ നമുക്ക് ആരായിട്ട് മാറാൻ സാധിക്കണം? ഉത്തമ യോഗിയായി കഴിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കും. യുഞ്ചൻ നേവം സദാത്മാനം യോഗി നിയത മാനസഃ ശാന്തി നിർവാണ പരമ മത്സംസ്ഥാമതി ഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് വേണം? മനസ്സിനെ, ശരീരത്തിന്റെയും പ്രവർത്തനങ്ങളും, മനസ്സും ശരീരവും പ്രവർത്തികളും അതിനെ നിരന്തരം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? ചൊൽപ്പടിയിൽ നിർത്താൻ സാധിക്കണം. അങ്ങനെ ആത്മനിയന്ത്രണം സാധിച്ചുകൊണ്ട് അതീന്ദ്രിയമായ ജ്ഞാനിക്ക് ഈ ഭൗതിക ലോകത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് വേണം? അതിന് മനസ്സിനെ, ശരീരത്തിന്റെ പ്രവർത്തികളും നിരന്തരം ചൊൽപ്പടിൽ നിർത്തി ആത്മനിയന്ത്രണം ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ള അതീന്ദ്രിയജ്ഞാനിക്ക് ഈ ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് അല്ലെങ്കിൽ ദൈവ സാമ്രാജ്യം പോകാനായിട്ട് സാധിക്കും. ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. അതിന് വേണ്ടത് ഭൗതികത്വത്തെ പൂർണ്ണമായി നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഭൗതികമായിട്ട് നേടാനുള്ളതല്ല, സമ്പൂർണമായിട്ട് അതിനെ നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? യോഗചര്യ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങള് നിർത്താനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ യോഗചര്യകള് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധൂഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय।
തായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. നമ്മള് ആ പറഞ്ഞതൊന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ ആ പറഞ്ഞത് ഏതാണ്? നമ്മുടെ ഇതിന്റെയാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറഞ്ഞല്ലോ. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഈ 8 ഘടകങ്ങളുടെ സാധനയുടെ പുരോഗതി അനുസരിച്ച് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് നമ്മൾ പറഞ്ഞ യോഗാരൂക്ഷു, പിന്നെ രണ്ടാമത്തത് യോഗാരൂഢ. യോഗാരൂക്ഷും യോഗാരൂക്ഷു എന്ന് പറയുന്നത് നമ്മൾ ആ യമം തൊട്ടില്ല തുടക്കത്തിലുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. തുടക്കക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ആ യോഗാരൂക്ഷു. അപ്പൊ അവിടെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനാണ്? കർമ്മത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അതിൽ വരുന്നത് യമ, നിയമ, ആസന, പ്രാണായാമം. ഈ 4 കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്? ഈ യോഗാരൂക്ഷുവിൽ വരുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം. അവിടെ കർമ്മത്തിനാണ് അല്ലെങ്കിൽ സാധനാഭക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സാധനാഭക്തി കർമ്മത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അടുത്തതാണ് എന്ത്? യോഗാരൂഢ, രണ്ടാമത്തെ സ്റ്റേജ്, അഡ്വാൻസ്ഡ് സ്റ്റേജ്, ഉയർന്ന തലം. അവിടെ നമ്മൾ എന്ത് ചെയ്യും? യോഗാരൂഢിലേക്ക് അങ്ങ് കടന്നു കഴിഞ്ഞാൽ നമ്മൾ കർമ്മങ്ങൾ ഉപേക്ഷിക്കാണ്. എന്തിലേക്ക് കടക്കാണ്? ധ്യാനത്തിലേക്ക് കടക്കാണ്. കർമ്മങ്ങൾ ഉപേക്ഷിച്ചു, ധ്യാനത്തിലേക്ക് കടന്നു. അപ്പൊ നമുക്ക് അവിടെ എന്താണ്? അവിടെയാണ് ധ്യാനത്തിലൂടെ സമാധിയിലേക്ക് എത്താനായിട്ട്, കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. മാതാജി യോഗാരൂഢ ഒന്നുകൂടെ പറയൂ. ഏത് യോഗാരൂഢ? യോഗാരൂഢ എന്ന് പറഞ്ഞാല് അതിന്റെ അഡ്വാൻസ്ഡ് സ്റ്റേജ്. യോഗാരൂഢ എന്ന് പറഞ്ഞാല് യോഗയുടെ അഡ്വാൻസ്ഡ് സ്റ്റേജ്. അവിടെ എത്തുമ്പോൾ നമ്മൾ എന്താണ്? കർമ്മങ്ങൾ ഉപേക്ഷിച്ച് നമ്മൾ എന്തിലേക്ക് കിടക്കാണ്? പൂർണ്ണമായിട്ടും ധ്യാനത്തിലേക്ക് കിടക്കുന്നു. മറ്റേത് നമ്മൾ പറഞ്ഞെന്താണ്? കർമ്മത്തിനല്ല പ്രാധാന്യം പറഞ്ഞത്. യമം തൊട്ട് പ്രാണായാമം വരെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് ഉപേക്ഷിക്കാണ്? കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ധ്യാനത്തിലേക്ക് കടക്കാം. അതാണ്. പിന്നെ നമ്മൾ വേറെ ഒരു പോയിന്റ് പറഞ്ഞത് മനസ്സിന്റെ 6 ശത്രുക്കളെ കുറിച്ച് പറഞ്ഞു. കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം. കാമം എന്ന് വെച്ചാല് ഭൗതിക വസ്തുക്കളോടുള്ള ആഗ്രഹം, അമിതമായിട്ടുള്ള ആഗ്രഹം. ക്രോധം നമുക്കറിയാം, അത് നടക്കാതെ വരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ദേഷ്യം അല്ലെ, അത് ക്രോധം. ലോഭം എന്ന് വെച്ചാല് നമുക്ക് എന്താണ്? ഉള്ളത് കൊണ്ട് പോരാ, ഇനിയും വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? എന്താ പറയാ? അത്യാഗ്രഹം. അതിന് നമുക്ക് എന്താ പറയാ? ലോഭം. മോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് മറ്റുള്ളവരോട് നമുക്ക് അമിതമായിട്ട് ഉണ്ടാകുന്ന ആഗ്രഹം തന്നെ, അതാണ് എന്ത്? മോഹം. പിന്നെ വന്നിട്ട് മതം. നമ്മള് മറ്റുള്ളവരെക്കാളും എന്താണ്? ശ്രേഷ്ഠരാണ്, മികച്ചവരാണെന്നൊക്കെ കരുതുന്ന ഒരു അഹങ്കാരം. അതിനെ നമുക്ക് എന്താ പറയാം? മതം എന്ന് പറയാം. മത്സരം എന്ന് വെച്ചാല് മറ്റുള്ളവരോട് നമുക്ക് എന്തുണ്ടാവും? ഒരു മത്സര ബുദ്ധി അല്ലെങ്കിൽ ഒരു അസൂയ. അതൊക്കെ എന്തിൽ പറയാം? മത്സരത്തിൽ പറയാം. ഇതാണ് ഇത് ആ 6 ശത്രുക്കൾ, മനസ്സിന്റെ 6 ശത്രുക്കൾ പറഞ്ഞത്. പിന്നെ വേറെ ഏതാ പറഞ്ഞത്? എന്താണ്? നമ്മുടെ ഇരിക്കുന്നതിന് പറഞ്ഞില്ല, ദർഭപ്പുല്ല് വിരിച്ച് മാൻതോലും വസ്ത്രവും അതൊക്കെ വ്യതിരിച്ചിട്ട് നമ്മളെ ഇതിന് വേണ്ടിട്ട് ഇരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ പറഞ്ഞ ധ്യാനത്തിലിരിക്കുമ്പോ കാരണം വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ പറഞ്ഞില്ലേ, മാൻതോല് വിരിച്ച് അതിന്റെ മുകളിൽ വസ്ത്രം വിരിച്ചിട്ടാണ് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞു. ആത്മസാക്ഷാത്കാരം നേടിയ യോഗിക്ക് കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ ആയിരിക്കും പറഞ്ഞല്ലേ. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് ഇതില് പറഞ്ഞത്. ഇനി ഇതില് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ എന്തെങ്കിലും നമുക്ക് പറയാം. പോയിക്കോളൂ പ്രഭു. ഓഫാ അല്ല, കഴിഞ്ഞ ജോലിക്ക് പോവാൻ. എന്നിട്ട് വേണം പോവാനായിട്ടില്ലേ? പോയി ചെയ്തിട്ട് കഴിയും. പരീക്ഷണം രാവിലെ ഫസ്റ്റ് ഓർഡർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, എനിക്കും വോട്ടിന് പോണായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് പോവാൻ. പോയിക്കോ. ലീവ് വേണ്ടവർ ചെയ്തോളൂ. ഇതിപ്പോ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ലൈവ് ഓഫ് ചെയ്യുന്നില്ല, കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യുള്ളൂ. ലാസ്റ്റ് ഭാഗം നോക്കിയാൽ മതി. ആത്മീയ വികസനത്തിന്റെ ഗോവണി. നമ്മൾ കണ്ടില്ലേ അത്? ആത്മീയ വികസനത്തിന്റെ ഗോവണി ഏതാണ് പറഞ്ഞത്?
സ്ലൈഡിലായിരിക്കും അത് കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ? മൂന്നാമത്തെ ശ്ലോകം. ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. അതിന് യോഗാരുക്ഷം, ഒടുവിലേത് യോഗാരൂഢ. കരേഷ്ണ മാതാജി ഞാൻ റിലീവ് ചെയ്തു. ചെയ്തോളൂ മാതാജി. വോട്ടിടാൻ പോകുന്നു. എല്ലാവരും വോട്ടിങ്ങിന് ക്വസ്റ്റ്യൻ മൈക്കുള്ളവർക്കും ഇരിക്കാമല്ലോ അല്ലെ? ഇരിക്കണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ, കംപ്ലീറ്റ് ചെയ്യാലോ. ജ്ഞാനയോഗം ഭക്തിയോഗം എന്ന് പറഞ്ഞ മാതാജി. അതെനിക്ക് തോന്നുന്നു സ്ലൈഡിലാണ് ശരിക്കും കറക്റ്റ് ആയിട്ട് പറഞ്ഞത്, ബുക്കിനേക്കാളും നന്നായിട്ട്. ഇതില് പൊതുവെ യോഗാമെന്ന് വിളിക്കുന്നു പറയും. ആത്മീയ വികസനത്തിന്റെ ഗോവണി ബുക്കിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടില്ലല്ലോ. കർമ്മഫലത്യാഗം പ്ലസ് ജ്ഞാനം പ്ലസ് 8 മടങ്ങ് പാതയിലൂടെ മനസ്സ്. അതെ, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. നമുക്കത് മനസ്സിലാവുന്ന രീതിയിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. ധ്യാനം അഷ്ടാംഗ യോഗം ഇതൊക്കെ പറഞ്ഞ ആത്മീയ വികസനത്തിന്റെ ഗോവണി. ഇതിൽ 3ആയിട്ട് തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓരോ ഭാഗം ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അവിടെ അത് ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. യോഗാരക്ഷം ലാസ്റ്റത്തെ യോഗാരൂഢൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ സ്ലൈഡിൽ നോക്കാൻ പറ്റുമോ? നോക്കിക്കോളൂ, അത് ഞാൻ പറയണത് വീണ്ടും. അത് നോക്കിക്കോളാം. ഓക്കെ. യോഗാരൂഢൻ ആരാണ്? ഭൗതികമായിട്ടുള്ള അഡ്വാൻസ് സ്റ്റേജ് അല്ലേ? ഭൗതിക തൃഷ്ണകളെ ഫലമുദ്ദേശിച്ച് ഒന്നും പ്രവർത്തിക്കാത്ത ആള്, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്ത യോഗാരൂഢൻ അഡ്വാൻസ്ഡ് സ്റ്റേജ് കേട്ടോ. ആ വ്യക്തിയാണ് യോഗാരൂഢൻ. മനസ്സിന്റെ 6 ശത്രുക്കൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, മോഹം, ലോഭം, മതം, മാത്സര്യം. വിശുദ്ധ പരിസരം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? പുണ്യസ്ഥലത്ത്, പുണ്യസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആത്മീയബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നു. അല്പായുസുക്കളാണ്. അതുപോലെ തന്നെ ആത്മീയബോധം കുറഞ്ഞവരാണ്. പല വിധത്തിലുള്ള ക്ലേശങ്ങൾ കൊണ്ട് അസ്വസ്ഥരായിട്ടും കാണപ്പെടുന്നതാണ് എന്തിൽ പറയണത്? ബൃഹദാരണ്യ പുരാണത്തില് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞതിലേതാണ്, നമ്മളതിൽ പറഞ്ഞിട്ടില്ല. ഹരേർ നാമൈവ കേവലം കലോ നാസ്തീവ ഗതിരണ്ണത്. കലിയുഗത്തില് കലഹത്തിന്റെയും കാൽപ്പെട്ടത്തിന്റെയും കാലത്ത് ഈ കലിയുഗത്തില് ഹരിയുടെ തിരുനാമോച്ചരണം മാത്രമാണ് മോക്ഷത്തിനുള്ള ഒരേ ഒരു മാർഗം. അതല്ലാതെ വേറൊരു വഴിയില്ല തന്നെന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഹരിനാമ സങ്കീർത്തനം